ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ നമ്മളിപ്പോൾ ഒരുപാട് വർണ്ണശബളമായ മ്യൂസിക്കാണ് കേൾക്കുന്നത്. സാധാരണ ഇൻസ്ട്രുമെൻറ്റിനോടുകൂടി ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ വിധത്തിൽ റെക്കോർഡ് ചെയ്ത് ആർട്ടിഫിഷ്യലായിട്ട് അതും ഇതുമൊക്കെ ബൂസ്റ്റ് ചെയ്തിട്ട് സാധാരണ ഒരാളുടെ വോയിസിനേക്കാൾ എത്രയോ നന്നായിട്ടാണ് നമ്മളിപ്പോൾ ഒരു പാട്ടുകാരൻ്റെ വോയിസ് കേൾക്കുന്നത്. അതുപോലെയുള്ള ഇൻസ്ട്രുമെൻറ്റും വളരെ കളർഫുള്ളായിട്ട് കേൾക്കുന്നു. അതൊക്കെ ഓക്കെ, അതാണോ നമുക്ക് പള്ളിയിൽ വേണ്ടത്? ഉപകരണങ്ങളുടെ ഉപയോഗം പള്ളിക്കകത്ത് വളരെ പരിമിതപ്പെടുത്തണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ 1000 കൊല്ലങ്ങൾ റോമൻ സഭ ഒരൊറ്റ ഇൻസ്ട്രുമെൻറ്റിനെ പള്ളിയിൽ അനുവദിച്ചിരുന്നില്ല. ഹ്യൂമൻ വോയിസിനായിരുന്നു പ്രാധാന്യം. ഇപ്പോൾ അച്ഛൻ വാ തുറക്കുന്ന സമയം മുതൽ അടക്കുന്നത് വരെ ആ കീബോർഡ് കാരണം എന്തോ ക്യൂ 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 എന്ന് സ്വരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇറ്റ് ഇസ് നോട്ട് അറ്റ് ഓൾ കോൾഡ് ഫോർ. കാർമികൻ പാടുമ്പോൾ കാർമികൻ പാടിക്കോട്ടെ, അദ്ദേഹത്തിന് അക്കമ്പനിമെൻ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല. ക്വയറിനാണ് അക്കമ്പനിമെൻ്റ്. ദെയർഫോർ ദ യൂസ് ഓഫ് ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിനെ പറ്റി ആധികാരികമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ പാട്ടുകാരോടും ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിഷ്യനോടും പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.